പുതിയ വീഡിയോ അപ്ഡേറ്റ്സുകൾക്ക് എ ടു സെഡ് ടെക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 15/7/2017 നടന്ന കണ്ണൂർ എറണാകുളം എൽഡിയിൽ ചോദിച്ച മാത്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നല്ലൊരു നിലവാരമുള്ളൊരു കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ എക്സാമിൽ നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക 340, ഇതിലെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക 95 ആയാൽ ശ്രേണിയിലെ ആദ്യ പദം ഏത്? ഈ സമാന്തര ശ്രേണി പ്രോഗ്രഷൻ നമ്മൾ മുമ്പ് വീഡിയോ ക്ലാസ് നൽകിയതാണ്. അത് ശ്രദ്ധിച്ചവർക്ക് ഇത് ഈസിയായി ചെയ്യാവുന്നതാണ്. ഒരു സമാന്തര ശ്രേണിയിൽ ആദ്യത്തെ 10 പദങ്ങളുടെ തുക 340, ഇതിൽ തന്നെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക 95 ആയാൽ ശ്രേണിയിലെ ആദ്യ പദം ഏത്? ഇപ്പോൾ നമുക്ക് പദങ്ങൾ, ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷനാണ് (n/2) (2a + (n-1)(d). ഇതാണ് ഇക്വേഷൻ. സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷനാണ് ഇത്. അപ്പോൾ ഇതിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ട് ചെയ്യാം. ഒന്നാമത്തത് നമുക്ക് തന്നിട്ടുള്ളത് ഇവിടെ 10 പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. അപ്പോൾ 10 n എന്ന് പറയുന്നത് ഇവിടെ 10 ആണ്. 10 × 2 (2a + n) എന്ന് പറയുന്നത് 10 ആണ്. 10 - 1 അല്ലെങ്കിൽ (n-1)(d). സോറി, 10 - 1(d). അപ്പോൾ ഇത് ചെയ്യുമ്പോൾ 10 (2a + d×10)(10d)(d×1)(1d). അപ്പോൾ 10 - 1 (9d). അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ അത് അറിയാത്തവർക്കാണെങ്കിൽ അതാണ് ഇത് വിശദീകരിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ ഈ തുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട് 340 തന്നിട്ടുണ്ട്. ഇവിടെ ഈ 10 പദങ്ങളുടെ തുക 340 തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ എയും ഡിയും കാണണം. ഇവിടെ 2a + 9d എന്ന് പറയുന്നത് 340 ഇവിടെ ഹരിക്കണം എന്നല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ ഗുണിക്കണം എന്നാവും 2. അതുപോലെ ഇവിടെ ഗുണിക്കണം എന്നുള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ അത് ഹരിക്കണം എന്നാവും. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ 34 × 2 = 68. ഇപ്പോൾ 2a + 9d എന്ന് പറയുന്നത് 68 ആണ്. ഇനി നമ്മൾ അടുത്ത നോക്കുക. അടുത്തത് തന്നിട്ടുള്ളത് 5 പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെ ചെയ്യുക. 5 × 2 (2a + 5-1)(4d) എന്ന് പറയുന്നത് 95 എന്ന് തന്നിട്ടുണ്ട്. നേരത്തെ ചെയ്യുമ്പോൾ 2a + 4d എന്ന് പറയുന്നത് 95 × താഴെയുള്ളത് മേലേക്ക് 2, മുകളിലത് താഴേക്കും. അപ്പോൾ 5 കട്ട് ചെയ്ത് പോകുമ്പോൾ 19 × 2 വരും. 19 × 2 എന്ന് പറയുന്നത് നമുക്ക് 38. അപ്പോൾ ഇതിൻ്റെ തുക നമുക്ക് 38 കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് 2a + 9d ഇവിടെ തന്ന ഈ സംഭവം 68, ഇത് നമുക്ക് 1 നിറം, ഇത് 2 നിറം, പെട്ടെന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. 68 - 2a + 4d അത് ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. 38 അത് തമ്മിൽ നമുക്ക് മൈനസ് ചെയ്താൽ ഈ 2a 2 കട്ട് ചെയ്തത് 0 ആവും. അതുപോലെ 9d നിന്ന് 4d പോയാൽ നമുക്ക് 5d കിട്ടും. 5d 68 നിന്ന് 38 പോയാൽ 30. അപ്പോൾ 5d എന്ന് പറഞ്ഞാൽ 30 ആണ്. അപ്പോൾ d എന്ന് പറയുന്നത് 30 × 5 = 6. അപ്പോൾ നമുക്ക് d കിട്ടി. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ശ്രേണിയിലെ ആദ്യ പദമാണ്. ആദ്യ പദം എന്ന് പറയുമ്പോൾ a ആണ്. d എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊതുവ്യത്യാസമാണ് d. അപ്പോൾ നമുക്ക് ഇവിടെ
എയാണ് കാണേണ്ടത്. എ കാണണമെങ്കിൽ നമ്മൾ ചെയ്യുക, ഇവിടെ നമുക്ക് ഇവിടെ ഒരു സംഖ്യ കിട്ടിയിട്ടുണ്ട്, 2a + 4d 38 മറ്റേ 68 കുറച്ച് വലുതായതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യാം. അപ്പോൾ 2a + 4d 4 കണ്ട് ഡീൻ്റെ വാല്യൂ നമുക്ക് 6 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 4 × 6 = 24 എന്ന് പറയുന്നത് 38 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2a കാണാൻ 2a = 38 ഇവിടെ പ്ലസ്സിൻ്റെ ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആവും, -24 അത് വരുന്നത് 14. ഇപ്പോൾ 2a = 14 ആണെങ്കിൽ a = 14 ആയിരിക്കണം 2, അത് 7. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 7. കുറച്ച് മെനക്കെടുണ്ടെങ്കിലും ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 7. വേറെ ക്വസ്റ്റ്യൻ 0.008 ഓൾവേസ് ടു -30 എത്രയാണ്? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും. അപ്പോൾ നമുക്കിത് സോൾവ് ചെയ്ത് നോക്കാം. 0.008 -30 ഇത് നമുക്ക് 0.008 എന്നുള്ളത് 1/8 എന്ന് എഴുതാമല്ലോ. ആ സോറി 8/1000 ആണ് 0.008 -30. ഇത് നമുക്കൊന്ന് ചെറുതാക്കിയാൽ 8 1000 എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം 8 കട്ട് ചെയ്താൽ 1 കിട്ടും, പിന്നെ 1000 × 125 -30. ഈ ബ്രാക്കറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ എഴുതാം, 1 ന്റെ വാല്യൂ 1 ആണ്. ഇനി നമുക്ക് 125 - 30 എന്ന്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു 125 എന്നുള്ളത് നമുക്ക് 5 5³ ആണ്. 125 5 × 5 × 5 അതാണ് 175 വരുന്നത്. 175 × -30 ഇപ്പോൾ വരുന്നത് 1/5 3 × 30 -90 1 × 5 - 90 എന്നുള്ളത് നമുക്കിത് 5 ടു 90 -90 എഴുതിയത് 5 ടു 90 ആണ് വരിക. 5 ടു 90 ആണ് ഇതിൻ്റെ ആൻസർ. വേറൊരു ക്വസ്റ്റ്യൻ, 4 25/36 ഇത് നമുക്ക് ഇങ്ങനെ എഴുതാം, 4 × 36 + 25 36 ഇങ്ങനെയാണ് ഇത് വരേണ്ടത്. ഇപ്പോൾ വരുമ്പോൾ നമുക്ക് 4 × 36 144 144 + 25 169 36 അപ്പോൾ 169 റൂട്ടെന്ന് പറഞ്ഞാൽ 169 13 × 13 ആണ് 169. അപ്പോൾ 13 36 ന്റെ റൂട്ട് 6 13/6 വരുന്നത്. ഈ 13/6 നമുക്ക് 13 ൽ 2 6 1 6 2 × 6 = 12 + 1 ഇപ്പോൾ 2 × 6 + 1 ഇങ്ങനെയാണ് 13 വരുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് 2 1/6. വേറെ പ്രശ്നം നോക്കാം, 3 കാറുകളുടെ വേഗതയുടെ അംശബന്ധം 3:4:5 ആണ്. ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കുവാൻ അവരെടുക്കുന്ന സമയത്തിൻ്റെ അംശബന്ധം ഏത്? ഇവിടെ സമയത്തിൻ്റെ അംശബന്ധം, ഇവിടെ നിശ്ചിത വേഗത എന്ന് പറയുന്നത് 4:5 ആണ്, 3:4:5. അപ്പോൾ ഇവിടെ വരുന്നത് വിപരീതാനുപാതമായിരിക്കും വരിക. അപ്പോൾ ഈ ഒരു സംഖ്യയുടെ എൽ സി എം നമുക്ക് കാണാം, 3 4 5 എൽ സി എം 60 ആണ്. ഇത് നമുക്ക് ഓരോന്നിൻ്റെയും ഇത് കാണാം. ഇവിടെ 3 വേഗതയുള്ളത് നമുക്ക് നോക്കാം, അതുപോലെ 4 എന്നുള്ളത് 5 എന്നുള്ളത്. 60 ആയിരിക്കണം 3, അതുപോലെ 60 ആയിരിക്കണം 4, 60 ആയിരിക്കണം
അഞ്ച്. 60 × 3 എന്ന് പറയുമ്പോൾ അത് 20 വരും. അതുപോലെ 60 × 4 എന്ന് പറയുമ്പോൾ 15. അതുപോലെ 60 × 5 12. അപ്പം ഇവിടെ വരുന്ന ഉത്തരം 20:15:12 ആണ് ഇതിൻ്റെ അംശബന്ധം. വേറെ ക്വസ്റ്റ്യൻ നോക്കാം. 1/5 = 1/7 + 1/42 + -. ഇത് എത്രയോ സംഖ്യ കൂട്ടിയാലാണ് 1/5 കിട്ടുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് 1/7 + 1/42 + ഇവിടെ എന്തോ ഒരു സംഖ്യയുണ്ട്, ആ സംഖ്യയൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി, ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ, ഇവിടെ എക്സ് എന്ന് പറയുന്ന സംഖ്യ കാണണമെങ്കിൽ നമ്മൾ 1/5 ഈ രണ്ട് തുക 1/7 + 1/42 കുറച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഒരൊറ്റ സംഖ്യ ആക്കുക, എന്തേലും ലെസ്സാകും, എൽസിയം കണ്ടിട്ട് ശരിയാക്കിയാൽ മതി. അപ്പോൾ 42 ഇതിൽ ഏറ്റവും രണ്ടും മരിക്കാൻ പറ്റിയ സംഖ്യ ആണ് 42. അപ്പോൾ ആദ്യം ഇത് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ 1/7 × 6 = 42. അപ്പോൾ 6 + ഇവിടെ 1 × 1 = 42. അപ്പോൾ ഇവിടെ ഇരുന്ന് 1/7 = 1/6. അപ്പോൾ നമ്മൾ ഇന്ന് ഇനി ചെയ്യേണ്ടത് ഇത് മൈനസ് ചെയ്യാം. 1/5 - 1/6 അത് ചെയ്യുമ്പോൾ 6 - 5 × 6 = 30. അത് വരുമ്പോൾ 1/30. അതിൻ്റെ ആൻസർ 1/30 ആണ്. അപ്പോൾ ഇതിൻ്റെ 1/7 + 1/42 + 1/30 ആണ് 1/5. വേറെ ക്വസ്റ്റ്യൻ, 10% ഡിസ്കൗണ്ടിൽ ഒരാൾ ഒരു സാധനം വാങ്ങി, 20% വില കൂട്ടി വിൽക്കുന്നു, അയാൾക്ക് 3% രൂപ അധികം ലഭിക്കും? എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. 10% ഡിസ്കൗണ്ടിൽ ഒരാൾക്ക് ഒരു സാധനം വാങ്ങി. നമ്മൾ ഇപ്പോൾ 100 രൂപയാണ് ഒരു സാധനത്തിൻ്റെ വില എന്നൊക്കരുത്, 100 രൂപയാണ് സാധനത്തിൻ്റെ വില. അതിൻ്റെ 10% ഡിസ്കൗണ്ടിൽ നമുക്ക് സാധനം കിട്ടി. അപ്പോൾ നമുക്ക് 90 രൂപയ്ക്ക് സാധനം കിട്ടി. ഇനി നമ്മൾ 20% വില കൂട്ടി വിൽക്കുകയാണ്. ഈ 90 രൂപയുടെ 20% നമ്മൾ കൂട്ടി വിൽക്കുന്നത്. 90 രൂപയുടെ 10% എന്ന് പറഞ്ഞാൽ 9. 9 + 9 = 18. അപ്പോൾ 90 + 18 രൂപയാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ 108 രൂപയൊക്കെയാണ് നമ്മൾ വിൽക്കുന്നത്. ഈ 108 രൂപ എന്ന് പറയുന്നത്, അയാൾക്ക് കിട്ടിയ 18 രൂപ എന്ന് പറയുന്നത് 3% രൂപ അധികം കിട്ടി. അയാൾക്ക് 90 രൂപയിൽ നിന്നും 3% രൂപയാണ് അധികം കിട്ടിയത്. അപ്പോൾ നമ്മൾ സാധാരണയായി ഇതെന്നാണ് കാണാറ്. അപ്പോൾ 8% നമുക്ക് ആൻസർ കിട്ടുക. പക്ഷേ 8% അല്ല, നമുക്ക് ഈ 18 രൂപ എന്ന് പറയുന്നത് 90 രൂപയുടെ 3%. 18 × 100 = 90. നമ്മൾ നേരത്തെ കണ്ടതേ ആൻസർ തന്നെയാണ്, 20% അയാൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ 20%. അപ്പോൾ ഇനി ക്വസ്റ്റ്യൻ ചോദിക്കണം, മാർക്കറ്റ് വിലയുടെ 3% അയാൾക്ക് അധികം കിട്ടിയതെന്ന് ചോദിക്കാൻ, അതിന് ആൻസർ 8%. അപ്പോൾ ഇവിടെ വരുന്നത് 20% ആൻസർ. അപ്പോൾ 8% എങ്ങനെ വരുന്നത് വെച്ചാൽ മാർക്കറ്റ് വില, അവിടെ അതിൻ്റെ മാർക്കറ്റ് വിലയിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമുക്ക് 90 രൂപ കിട്ടിയത്. അതിൻ്റെ മാർക്കറ്റ് വില എന്ന് പറയുന്നത് 100%, 100 രൂപയാണ്. അപ്പോൾ ഇനി PSC എന്താണ് കറക്റ്റ് ആൻസർ എന്ന് അറിയുന്നെങ്കിൽ അത് PSCൻ്റെ ഫൈനൽ ആൻസർക്ക് വന്നാൽ 8% 20% പക്ഷേ ഇവിടെ 3% രൂപ അധികം കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ 20% ശരിക്കുള്ള ആൻസർ. പക്ഷേ മാർക്കറ്റ് വിലയിൽ നിന്നും 3% അധികം കിട്ടിയെന്ന് പറഞ്ഞാൽ 8%. വേറെ ക്വസ്റ്റ്യൻ ആയിരുന്നു. 0.5082 1/3 - 0.008 1/3. അപ്പോൾ നമ്മളിവിടെ എഴുതുമ്പോൾ പ്ലസ് 0.5 ഇതിൻ്റെ 0.5 എല്ലാം ഒഴിവാക്കാം, കാരണം
ഇവിടെ മൂന്നാണ്. പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യകളുണ്ട് നോക്കുക, ഇവിടെയും മൂന്നാണ്. അപ്പോൾ മൊത്തം ആറ്. അതുപോലെ താഴെയും മൂന്ന്, ഇവിടെയും മൂന്ന്, മൊത്തം ആറ്. അപ്പോൾ നമുക്ക് പോയിൻ്റ് ഒഴിവാക്കാം. ഇനി നമ്മൾ ഇൻ കേസ് വേറെ ക്വസ്റ്റ്യൻ കാണുകയാണ്, ഇവിടെ നാലെണ്ണം ഉണ്ടെങ്കിൽ, മേഖലയിൽ ഏഴെണ്ണം ഉണ്ടെങ്കിൽ ഇവിടെ പത്ത് കൊണ്ടൊരു ഗുണിക്കുക, അഥവാ താഴെയാണ് ഉണ്ടെങ്കിൽ താഴെ പത്ത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് മാറ്റി എഴുതാം. 512 പ്ലസ് 8 ഹരിക്കണം 512 മൈനസ് 8 ബ്രാക്കറ്റുണ്ട്. ഇനി നമ്മളിത് മാറ്റി എഴുതുമ്പോൾ നമുക്കറിയാം, ഇതൊന്ന് നമുക്ക് ചെറുതാക്കി എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് 8 സ്ക്വയർ നമുക്ക് 64 അറിയാം. 8 ക്യൂബ് എത്രയാണ്? അത് 512 ഇൻറ്റു 1/3 എന്ന് എഴുതാം. അതുപോലെ 2 ക്യൂബ് എന്ന് പറഞ്ഞാൽ 2 × 2 × 2, അത് 8. അപ്പോൾ 2 ക്യൂബ് × 1/3. സെയിം തന്നെ താഴെ വരിക, മൈനസ് 2. ഇനി നമുക്കത് കട്ട് ചെയ്യാം, എല്ലാം കട്ട് ചെയ്യാം. അപ്പോൾ ഫൈനൽ ആൻസർ വരുന്നത് 8 × 1 പറയുമ്പോൾ 8, 2 × 1 പറയുമ്പോൾ 2 ഹരിക്കണം 8 − 2. അപ്പോൾ 10 × 6 എന്ന് പറയുമ്പോൾ 5 − 3. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ മോഡൽ ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നു, അത് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും മുമ്പ് കൊടുത്ത മോഡൽ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ഇനി എക്സാം ഉള്ളവർ അത് കാണുക, കാരണം എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യനാണ് ഇതിൽ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ പെട്ടെന്ന് ക്വസ്റ്റ്യനിൽ കണ്ടാൽ കിട്ടും. വേറെ ക്വസ്റ്റ്യൻ, ഇതിൻ്റെ ആൻസർ തെറ്റായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ നോക്കാം. യെല്ലോ എന്നതിനെ, യെല്ലോ എന്നത് എന്നതിനെ BVOOLD എന്നും റെഡ് എന്നതിനെ IVW എഴുതി എന്നും എഴുതിയാൽ ബ്ലാക്ക് എന്നതിനെ എങ്ങനെ എഴുതാമെന്നാണ് ക്വസ്റ്റ്യൻ. BLACK. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ 1:30 ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക, 1:50 നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ നമ്മൾ എഴുതണം ഒരു A മുതൽ Z ഇങ്ങനെ ഓപ്പോസിറ്റായി വരണം. 13 വരെ ഇവിടെ എഴുതുക, അതിനുശേഷം 14, 15, 16 അങ്ങനെ 26 ലെറ്റേഴ്സ് ഇതിനങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന് ഈ രീതിയിലാണ് വരുന്നത്, കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റാണ്, വൈൻ്റെ ഓപ്പോസിറ്റാണ് ബി വരുന്നത്, ഇൻ്റെ ഓപ്പോസിറ്റ് വി, എല്ലിൻ്റെ ഓപ്പോസിറ്റ് ഒ, അതുപോലെ ഇതിനെ ഓട് ഓപ്പോസിറ്റ് എല്ല്. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന സംഖ്യകൾ നമുക്ക് കിട്ടും. നമ്മൾ ഡയറക്റ്റ് ചെയ്താണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇനി വരുന്ന എക്സാമിനെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഈ ഒരു ലെറ്റേഴ്സ് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ബിൻ്റെ ഓപ്പോസിറ്റ് വൈ ആണ്, എല്ലിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ നമുക്ക് ഇതിൽ ക്വസ്റ്റ്യൻ ഉണ്ട് ഒ, അതുപോലെ എയുടെ ഓപ്പോസിറ്റ് സെഡ് ആണ്, അതുപോലെ സിയുടെ ഓപ്പോസിറ്റ് എക്സ്, അതുപോലെ കെയുടെ ഓപ്പോസിറ്റ് പി. അപ്പോൾ ഇതാണ് ആൻസർ വരുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ആൻസർ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്, ഇത് ആൻസർ വന്നിട്ടില്ല. വേറെ ക്വസ്റ്റ്യൻ, ഒരു സ്ത്രീയെ ചൂണ്ടിക്കാട്ടി ഒരാൾ, ഇവരുടെ അച്ഛൻ്റെ മകൾ എൻ്റെ അച്ഛൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്, സ്ത്രീയും അയാളും തമ്മിലുള്ള ബന്ധം എന്ത്? അപ്പോൾ ഇത് സ്ത്രീയാണ്, ഇത് അച്ഛനാണ് കേൾക്കുക. അപ്പോൾ സ്ത്രീയും ഇത് ഒരാളെന്ന് പറഞ്ഞ ആൾ ഇവരുടെ അച്ഛൻ്റെ മകൾ, അച്ഛൻ ഇതാണ് അവരെ
മകൾ. അപ്പോൾ ഇവരെന്നായിരിക്കും ഈ മകൾ എന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ ഭാര്യയുടെ, എൻ്റെ അച്ഛൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഇയാളുടെ അമ്മയാക്കരുത്, ഇത് ഭാര്യ. അപ്പോൾ ഇത് ഇവരുടെ അമ്മയാണ്, അമ്മയുടെ സഹോദരിയാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ സഹോദരിയാണ്. അപ്പോൾ ഇയാളുടെ തമ്മിലുള്ള ബന്ധം, അപ്പോൾ അതിൻ്റെ അമ്മായി, ഈ സ്ത്രീ ഇയാളുടെ അമ്മായിയാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി 26 ശനിയാഴ്ച ആണെങ്കിൽ ആ വർഷത്തെ ഓഗസ്റ്റ് 15 ഏതാഴ്ചയായിരിക്കും? ഈ ഉത്തരവ്, ഇതിൻ്റെ ആൻസറും ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടില്ല, ആൻസർ തെറ്റായിരിക്കും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനും ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നഷ്ടമാണ്, കാരണം ഒരു മാർക്കാണ് നമ്മളത് നഷ്ടപ്പെട്ടു പോകുന്നത്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ 2013 ജനുവരി 26 എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ജനുവരിയിൽ വരുന്നത് 5, ഫെബ്രുവരി വരുന്നത് അധിവർഷം അല്ലാത്തതുകൊണ്ട് 28 വരുന്നുള്ളൂ, പിന്നെ മാർച്ച് വരുന്നത് 31, ഏപ്രിൽ 30, മെയ് 31, ജൂൺ 30, ജൂലൈ 31, ഓഗസ്റ്റ് 15. ഇപ്പോൾ ടോട്ടൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് 5, 28, 31, 30, 3, 6, 9, 1, 201 എന്ന് കിട്ടും. അപ്പോൾ 201 നമ്മൾ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 701 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് സിസ്റ്റം 196 7 ഗുണിതം എന്ന് പറയുന്നത്, ബാക്കി 5 എന്ന് കിട്ടും. അപ്പോൾ ഈ 5 ശനി പ്ലസ് 5 ആണ് നമുക്ക് കിട്ടേണ്ട ഉത്തരം. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. അപ്പോൾ ആൻസർ വരുന്നത് വ്യാഴമായിരുന്നു, അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ല, ആൻസർ കൊടുത്തിട്ടില്ല. വേറെ ക്വസ്റ്റ്യന്, എ ബി സി ഡി ഇ എഫ് എന്നിവർ വട്ടത്തിൽ നിൽക്കുന്നു, ബി എഫ് ആൻഡ് സിയുടെ ഇടയിലും എ ഇ ആൻഡ് ഡിയുടെ ഇടയിലും എഫ് ഡിയുടെ ഇടത്തായി നിൽക്കുന്നു, എ ആൻഡ് എഫിൻ്റെ ഇടയിൽ ആരാണ്? ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു റൗണ്ട് വരക്കുക, വട്ടത്തിൽ എന്ന് പറയുമ്പോൾ റൗണ്ട് വരക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എത്ര ആളുകളുണ്ട് നോക്കുക, ഇവിടെ എത്ര ആളുകൾ നോക്കുക. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ 2, 4, 5 ആളുകളാണ്, 6 ആളുകളുണ്ട്. അപ്പോൾ 6 ആളുകളുടെ സീറ്റ് നമ്മൾ വരച്ചു കൊടുക്കുക, കാരണം നമ്മൾ ഇനി ഇങ്ങനെ വരച്ചിട്ടില്ല എന്ന് കരുതുക. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ 8 ആളുകളായി മാറും, അല്ലെങ്കിൽ അത് 7 ആളുകളായി മാറുന്നത് കാണാം. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ ഇനി ഈ സീറ്റിൽ അവരെ ഇരുത്തിയാൽ മതി. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ബി എഫ് ആൻഡ് സിയുടെ ഇടയിലാണ്, അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് എഫ് ആൻഡ് സി എന്ന് ഇവിടെ കൊടുക്കാം, ബി ഇവിടെ കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ചോദിക്കുക എ ഇ ആൻഡ് ഡിയുടെ ഇടയിൽ, അത് നമ്മൾ നോക്കണ്ട. ഇവിടെ നോക്കാം, എഫ് ഡിയുടെ ഇടത്തായി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഡി കൊടുത്താൽ ഡീൻ്റെ വലത്താണ് എഫ് നിൽക്കുക, അപ്പോൾ നമ്മൾ കൊടുത്തത് തെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റിച്ചിട്ടുണ്ട്, ഇവിടേക്ക് ഇവിടെ സി കൊടുക്കാം, ഇവിടെ ബി കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി നമുക്ക് നോക്കാം എഫ് ആൻഡ് സിയുടെ ഇടയിൽ ബി, ഇനി ഇ ആൻഡ് ഡിയുടെ ഇടയിൽ എഫ്. ഓക്കെ, ഡിയുടെ ഇടത്തായി നിൽക്കുന്നു എഫ് ഡിയുടെ ഇടത്തായി നിൽക്കുന്നു. എഫ് എന്ന് പറയുന്നത് ഡിയുടെ ഇടത്താണ്, അപ്പോൾ ഡി എന്ന് പറയുന്നത് നമ്മളാണ് എഴുതുക, നമ്മുടെ ഇടത്താണ് എഫ് ഇരിക്കുന്നത്. ഇനി നമുക്ക് നോക്കുക ഇ ആൻഡ് ഡിയുടെ ഇടയിലാണ് ഇവിടെ ഡി, ഇവിടെ ഇ ആൻഡ് ഡിയുടെ ഇടയിലാണ് എ ഇരിക്കുന്നത്. ഇനി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എ ആൻഡ് എഫിൻ്റെ ഇടയിൽ ആരാണ്, എയുടെയും എഫിൻ്റെയും ഇടയിൽ ആരാണ്? നമുക്ക് ഡി, പുതിയ ആൻസർ ഡി ആണ്. വേറെ ക്വസ്റ്റ്യൻ, എ എന്നത് ഡിയുടെ അമ്മയാണ്, ബിയുടെ മകളാണ് സി, സിയുടെ ഭർത്താവ് എഫും എയുടെ ഭർത്താവ് ജിയും, ബി എയുടെ സഹോദരിയും, അയാൾ ജി എന്ന് ആയാൽ
ജിയും ഡിയും തമ്മിലുള്ള ബന്ധം കുറച്ച് കറങ്ങിയാണെങ്കിലും നമുക്ക് ആൻസർ രണ്ട് രീതിയിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനും ഒഴിവാക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ മൊത്തം മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എ എന്നത് ഡിയുടെ അമ്മയാണ്. എ ഇവിടെ നമുക്ക് വരക്കാം. ഡി ഇത് മകൻ അല്ലെങ്കിൽ മകൾ, മകൻ ഇത്, എ എന്നത് അമ്മ. ഇനി ബിയുടെ മകളാണ് സി. ബി എൻ ബിയുടെ മകളാണ് സി. സി മകൾ. ഇനി സിയുടെ ഭർത്താവ് എഫ്. സിയുടെ ഭർത്താവ് എഫ് ഭർത്താവ്. എയുടെ ഭർത്താവ് ജിയും. ജി എയുടെ ഭർത്താവ് ഹസ്ബൻഡ് തരാം. അപ്പം എയുടെ ഭർത്താവ് ഇതാകുമ്പോൾ ഇത് മകനാവുമല്ലോ. അപ്പോൾ ഇത് അമ്മയാവുമ്പോൾ ഇത് മകൻ. ഓക്കെ, ഇനി നോക്കാം. ബി എയുടെ സഹോദരിയും ആയ ബി എയുടെ സഹോദരിയാണ് ആയ ജിയും ഡിയും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഈ ജിയും ഡിയും തമ്മിലുള്ള ബന്ധം, ജിയും ഡിയും നമ്മൾ അച്ഛനും മകനും ആകാം, മകനും അച്ഛനാകാം, രണ്ടും ഓപ്ഷനിലുണ്ട്. അച്ഛനുണ്ട് മകനുണ്ട്. ഇപ്പം ഏതാണോ ആൻസർ, ഇനി ഫൈനൽ കീ ആൻസർ വന്നാൽ അറിയാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ ഡിസ്ക്രിപ്ഷനിൽ പോയി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ജി കെയുടെ നോട്ട്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.